ഹായ് വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ആദ്യമായി ചാനൽ കാണുന്ന ആളുകൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഹായ്, ഇത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ഡീസൽ എഞ്ചിനാണ്, മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് മോഡൽ കാറാണ്. ഈ ഒരു എഞ്ചിൻ്റെ ഓയിൽ ചേഞ്ചിങ് ആണ്, എഞ്ചിൻ ഓയിൽ ചേഞ്ചിങ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള വാഹനത്തിൻ്റെ മറ്റേതെങ്കിലും വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യമായിട്ട് നമ്മൾ ഓയിൽ ക്യാപ്പ്, എൻജിൻ ഓയിൽ ക്യാപ്പ്, അതായത് എൻജിൻ ഓയിലിൽ നമ്മൾ ഒഴിക്കുന്ന ആ അടപ്പ് തുറന്നു വയ്ക്കണം. അതുപോലെ തന്നെ ഡിപ്പ് സ്റ്റിക്ക്, നമുക്കറിയാം എൻജിൻ ഓയിലിൻ്റെ അളവ് പരിശോധിക്കുന്ന ഒരു ഉപകരണമാണ് ഡിപ്പ് സ്റ്റിക്ക്. ഇതിൽ മിനിമം മാക്സിമം അളവുകളാണ് ഉണ്ടാവുക. അത് നമ്മളൊന്ന് വലിച്ചു വയ്ക്കുക, അതൊരു എയർ ഒഴിവാകാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അടുത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതൊരു ഓയിൽ സമ്പാണ്. ഈ ഓയിൽ സമ്പിനകത്താണ് നമ്മൾ ഓയിൽ സംഭരിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഡ്രെയിൻ ഞെട്ട് ലൂസാക്കിയാൽ മാത്രമേ നമുക്ക് ഓയിൽ ഡ്രെയിൻ ചെയ്യാൻ സാധിക്കൂ. അപ്പോൾ നമുക്ക് ഓയിൽ ഡ്രെയിൻ ചെയ്യാം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു മിസ്റ്റേക്ക് ഈ വീഡിയോയ്ക്കകത്ത് കുറേ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാരണം ഇതുപോലുള്ള പല പാർട്ടുകൾ നമുക്ക് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഓയിൽ ഡ്രെയിൻ ചെയ്തതിന് ശേഷം നമുക്ക് ഓയിൽ ഫിൽറ്റർ ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. ഓരോ ഓയിൽ ചേഞ്ചിങ്ങിനും നമ്മൾ ഓയിൽ ഫിൽറ്റർ നമ്മൾ നിർബന്ധമായിട്ടും ചേഞ്ച് ചെയ്യണം. കാരണം അന്യദ്രവങ്ങളോ ലോഹത്തരികളൊക്കെ അരിച്ചു മാറ്റി ഓയിൽ ശുദ്ധീകരിക്കുന്ന ഒരു പാർട്ടാണ് ഓയിൽ ഫിൽറ്റർ. ഇതൊരു പേപ്പർ എലമെൻ്റാണ്. അടുത്തായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന മറ്റൊരു ഘടകമാണ് നമ്മുടെ എയർ ഫിൽറ്റർ. അതായത് നമുക്കറിയാം എയർ കംപ്രസ്ഡ് എയറാണ് ഡീസൽ എഞ്ചിനിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ എയർ നേരെ ചെല്ലുന്നത് ടർബോയിലേക്കാണ്. അപ്പോൾ നമ്മൾ പുറത്തുള്ള എയറിനെ നമ്മൾ വലിച്ചെടുക്കുമ്പോൾ അതിൽ കല്ലോ പൊടികളോ ഒക്കെ ഇല്ലാതെ അതിനൊക്കെ തടഞ്ഞു നിർത്തി നല്ല ശുദ്ധീകരിച്ച എയറിനെ സഹായിക്കുന്നതാണ് എയർ ഫിൽറ്ററാണ്. അപ്പോൾ അത് നമ്മൾ നിർബന്ധമായിട്ട് ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ മിസ് ഫയർ, അതുപോലെ മൈലേജ് ഷോട്ട് എല്ലാത്തിനും കാരണമാകും. കാരണം നമുക്ക് ഇത് കൂടുതലായിട്ട് അടഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എയർ പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മളെന്തായാലും എയർ ഫിൽറ്റർ നമ്മൾ മസ്റ്റായിട്ട് ചെക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഇതുപോലുള്ള ഏതെങ്കിലും വീഡിയോ നമുക്ക് ചെയ്യണം എന്ന് ആവശ്യമുണ്ടെങ്കിൽ, കാണണം, എഞ്ചിനിലെ ഏതെങ്കിലും പാർട്ടുകൾ പരിചയപ്പെടണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്റർ ചെക്ക് ചെയ്യാം. എയർ ഫിൽറ്റർ നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഏറെക്കുറെയൊക്കെ അടഞ്ഞിട്ടുണ്ട്. എന്നാലും അത്ര കഠിനമായിട്ട് അടഞ്ഞിട്ടില്ല. എങ്കിൽ നമുക്കിത് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. കാരണം എയർ നല്ല രീതിയിൽ പാസ് ചെയ്താലേ നമുക്ക് എൻജിൻ്റെ പെർഫോമൻസ് ലെവൽ കൂടുകയുള്ളൂ. അപ്പോൾ പുതിയതും പഴയതും കണ്ടാൽ തന്നെ നമുക്ക് അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്റർ ചേഞ്ച് ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് ഓയിൽ ഫിൽറ്റർ നോക്കാം. ഓയിൽ ഫിൽറ്ററിൻ്റെ ക്യാപ്പൊക്കെ നമ്മൾ ഡീസൽ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഷർ, ഈ ഒരു ഓറിങ് റബ്ബറിൻ്റെ വാഷർ നമ്മൾ പ്രോപ്പറായിട്ട് ഇതിൽ ഫിക്സ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ ഒരു ക്യാപ്പ് നമ്മൾ ടൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വാഷർ ഉപയോഗിക്കുന്നത്. അല്ലാത്ത പക്ഷം നമ്മുടെ എൻജിൻ ഓയിൽ ലീക്കായി പോകാൻ ചാൻസ് നല്ല ലീക്കായി പോവും. ഒരു വാഷർ ഇല്ലെങ്കിൽ, ആ ടൈറ്റ് ഇല്ലെങ്കിൽ നമുക്ക് അതിലൂടെ തള്ളുന്ന എൻജിൻ ഓയിൽ പുറത്ത് പോവും. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു കേസ് നമുക്ക് ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു പേപ്പർ എലമെൻ്റ് ആയിട്ടുള്ള നമ്മളെ ഓയിൽ ഫിൽറ്റർ നമുക്കതിൽ ഫിക്സ് ചെയ്യാം. ശേഷം നമുക്ക് ഈ ഒരു ക്യാപ്പ് ടൈറ്റ് ചെയ്യാം. ക്യാപ്പ് ടൈറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം ഒരു ഫൈബർ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് മെറ്റീരിയലാകുമ്പോൾ ഇതിൻ്റെ ത്രെഡ് പ്രോപ്പറായിട്ട് ടൈറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ത്രെഡ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് ടൈറ്റ് ചെയ്യുക. നമ്മൾ ഓയിൽ ഫിൽറ്റർ ടൈറ്റ് ആക്കേണ്ടത് ടൂൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ്. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം ആ ഒരു പാർട്ട് ഇതൊന്ന് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ടൈറ്റ് ആക്കി എന്നങ്ങോട്ട് വിചാരിക്കുക. അമ്മിണിയമ്മ നടന്നോളാന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങോട്ട് വിചാരിക്കുക. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് നമ്മളെ ഓയിലൊക്കെ ഏകദേശം ഡ്രെയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡ്രെയിൻ ഞെട്ടിൽ നമുക്ക് ഒരു ആനബോണ്ട് സിലിക്കോൺ പേസ്റ്റൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് അത് ടൈറ്റ് ചെയ്യാം. അപ്പോൾ അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടൈറ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. ഒറ്റയ്ക്കായതുകൊണ്ട് ചെറിയ മിസ്റ്റേക്കുകൾ ഈ വീഡിയോയിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഏകദേശം കാര്യങ്ങൾ മനസ്സിലാക്കി തരാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ. മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ കൂടി ഞാനിതിൽ പോസ്റ്റ് ചെയ്യാൻ കാരണം, അപ്പോൾ നമ്മളിപ്പോൾ എൻജിൻ ഓയിൽ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതും ഞാൻ വീഡിയോ എടുത്തിരുന്നതിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ എങ്ങനെയോ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻജിൻ ഓയിൽ ഒഴിച്ചു നിങ്ങൾ വിചാരിക്കണം. ഏകദേശം 3.5 ലിറ്റർ നമ്മൾ എൻജിൻ ഓയിൽ നമ്മൾ ഈ വാഹനത്തിൽ ഒഴിക്കണം. അടുത്തായിട്ട് നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്. എവിടെയെങ്കിലും ലീക്കോ കാര്യങ്ങളോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യണമെന്ന് മുന്നേ നമുക്ക് വാഹനം ന്യൂട്രലാക്കണം. ശേഷം നമ്മൾ മീറ്റർ ബോർഡിൽ നമുക്ക് എൻജിൻ ഇഗ്നിഷൻ സ്വിച്ച് ഓൺ ആക്കി നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ലൈറ്റുകളുണ്ട്. ഇവിടെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് നമുക്ക് കണ്ടാലറിയാം. നമുക്ക് ടാക്കോമീറ്റർ, അതുപോലെ ഫ്യൂവൽ മീറ്റർ, ഓഡോമീറ്ററൊക്കെ നമുക്കതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഈ ചുവന്ന വാണിംഗ് ലൈറ്റ് ടാക്കോമീറ്ററിൻ്റെ സൂചിയുടെ അടുത്ത് നമുക്കിപ്പോൾ ഓഫായിപ്പോയി. ഒരു ഓയിലിൻ്റെ വാണിംഗ് ലൈറ്റാണ് അത് കണ്ടത്. അപ്പോൾ സ്റ്റാർട്ടാക്കിയതിന് ശേഷം ആ വാണിംഗ് ലൈറ്റ് ഓഫായി, അതാണ് കണ്ടത്. അപ്പോൾ ഈ വാണിംഗ് ലൈറ്റ് നമുക്ക് എപ്പോഴാണ് ഓണാകുന്നത് വെച്ചാൽ എൻജിൻ ഓയിലിൻ്റെ അളവ് കുറയുമ്പോഴൊക്കെയാണ് നമുക്ക് ഈ വാണിംഗ് ലൈറ്റ് മീറ്റർ ബോർഡിൽ തെളിഞ്ഞ് കാണുന്നത്. ഇപ്പോൾ എൻജിൻ ഓയിൽ ഫില്ലായി, അപ്പോൾ വാണിംഗ് ലൈറ്റ് നമുക്ക് ഓഫായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത 10,000 കിലോമീറ്റർ ആവുന്നവരെ നമുക്ക് ഓയിൽ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. വാഹനത്തിൻ്റെ ഒരു സേഫ്റ്റിക്ക് മുന്നൊരുക്കത്തിന് വേണ്ടി നമുക്ക് വേണമെങ്കിൽ 9,000 8,000 കിലോമീറ്റർ ആകുമ്പോൾ നമുക്ക് ഓയിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ പൂർണ്ണമാകുകയാണ്. ഇതുപോലുള്ള വാഹനത്തിൻ്റെ എന്തെങ്കിലും പാർട്ടുകളുടെ വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകൾ നമ്മളെ മറക്കാതെ സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, താങ്ക് യു.